വന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിനക്ക് പോകാം. ഇനി ഇവിടെ നിൽക്കണ്ട, അത് നന്നാവില്ല. പൊയ്ക്കോ. ഇനി ഇക്കാര്യം പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വരരുത്. ഞാൻ വന്നത് അവന്തികയെ കാണാനാ. അവളെ കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകൂ. നീ ഒരാളെയും കാണാൻ പോകുന്നില്ല. ഇറങ്ങി പോടാ. ഏയ്, എന്റെ ദേഹത്ത് തൊട്ടു പോരുത്. കാവൽ നായയുടെ ശൗര്യം എന്റെ അടുത്ത് കാണിക്കാൻ വന്നാലുണ്ടല്ലോ, നിന്നെക്കാൾ വലിയ ഗുണ്ടയാ ഞാൻ. മോളെ നിക്കടാ. ഞാൻ തീറ്റിപ്പോറ്റി വളർത്തിയ പഴയ കാവൽപ്പട്ടിയുടെ ശൗര്യം പോയിട്ടില്ല. മോളെ ഇവൻ പറഞ്ഞ കേട്ടില്ലേ? ഞാൻ കരുതിയത് ഇവൻ നിന്റെ കാല് പിടിക്കാൻ വന്നതാണെന്നാണ്. എന്നിട്ടിപ്പോ നിന്ന് കുരയ്ക്കുന്നു. നീ ഇവളോട് കാണിച്ച വഞ്ചന ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. യജമാനം മാറിയപ്പോ അവന്റെ ശൗര്യം കൂടിയതാ. സാരമില്ല, ഇവന്റെ വിഷപ്പല്ല് പറിക്കാനുള്ള ആയുധം എന്റെ കയ്യിലുണ്ട്. അവന്തികെ, ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കണം. അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നതില്ല. സത്യം നീ വിചാരിക്കുന്നത് പോലൊന്നും അല്ല. സേതു അങ്കിളിനും നിന്റെ അച്ഛനും ഇടയിൽ പല കളികളും നടന്നിട്ടുണ്ട്. പക്ഷെ സേതു അങ്കിൾ ഒരിക്കലും ആരും ചതിക്കില്ല. നിർത്തടാ. ചതിയന്റെ കുമ്പസാരം എനിക്ക് കേക്കണ്ട. നിന്നെ കാണുന്ന തന്നെ എനിക്കിപ്പോ വെറുപ്പാ. അവസരം പോലെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് നീ അങ്ങ് പുണ്യാളനായി അല്ലടാ. എന്നെ ചതിച്ചപ്പോ തന്നെ നിന്നെ ഞാൻ തീർക്കേണ്ടതായിരുന്നു. നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതേ എന്റെ ദയാണെന്ന് കരുതിയാ മതി. ഇറങ്ങിപ്പോടാ. ഇനി മേലിൽ ഇങ്ങോട്ട് വന്നു പോരുത്. അവന്തിക പറഞ്ഞത് കേട്ടില്ലേ? പൊയ്ക്കോ. ഇനി ഇവിടെ നിന്ന് ഷോ കാണിച്ചാൽ നീ മര്യാദയ്ക്ക് പോകില്ല. നിന്റെ ഒരു വക്കാലത്ത് ഇവിടെ വേണ്ട. നീ പോ. അവന്തിക നിന്റെ ശത്രുവാ. അവന്തികെ, എനിക്ക് പറയാനുള്ളത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ. ഇനിയെങ്കിലും നീ അത് കേട്ടില്ലെങ്കിൽ നിന്റെ സർവനാശമായിരിക്കും ഫലം. സേതു അങ്കിളിനോടും മക്കളോടുമുള്ള നിന്റെ യുദ്ധം നീ ഒന്ന് നിർത്തിവെക്കണം. അത് അനാവശ്യമാ. ശരി, നീ പറയുന്നത് പോലെ ഞാൻ എല്ലാം നിർത്തിവെക്കാം. പകരം അയാള് കാരണം ആത്മഹത്യ ചെയ്ത എന്റെ അച്ഛനെ തിരിച്ചുകൊണ്ടോന്ന് എന്റെ മുന്നിൽ നിർത്താനായിട്ട് നീ നിന്റെ സേതു അങ്കിളിനോട് പറയും. എന്താ, പറ്റോ? എന്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവന്ന് തരാനായിട്ട് അയാൾക്ക് പറ്റുമോന്ന്? അതിനയാൾക്ക് കഴിയില്ലെങ്കിൽ നെല്ലിശ്ശേരിയിലെ ന്യായമായിട്ട് ഒരു പട്ടിയും ഇനി ഈ പടി ചവിട്ടരുത്. മേലിൽ നീ എന്റെ കൺമുന്നിലും വന്നു പോരുത്. കേട്ടോടാ ചതിയ.